ഭൂതകാലത്തിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ തിരുത്താൻ ജീവിതം നമ്മെ അനുവദിക്കുന്നില്ല. എന്നാൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തേക്കാൾ മികച്ച രീതിയിൽ ഓരോ ദിവസവും ജീവിക്കാൻ നമ്മെ അനുവദിക്കുന്നു. ഉയർന്ന ബുദ്ധിശക്തിയുള്ള ആളുകൾക്ക് സമ്മർദ്ദത്തെ ചെറുക്കുക എന്നത് പലപ്പോഴും എളുപ്പമായിരിക്കും. ബുദ്ധിയുള്ള ആളുകൾക്ക് തങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പുകഴ്ത്തിപ്പറയുന്നത് കേൾക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിൽ താൽപര്യം തന്നെ കുറവാണ്. മനസ്സിന് എന്തിനേയും താങ്ങാൻ കരുത്തുണ്ടെങ്കിൽ ശരീരം താനെ ലക്ഷ്യത്തിലേക്ക് കുതിക്കും. എന്നാൽ മനസ്സിന് കരുത്തില്ലെങ്കിൽ ശരീരം എത്ര ബലവത്തായിട്ടും കാര്യമില്ല. ചെറിയ ജീവികളാണ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്. ആരും ദുർബലരല്ല, ശക്തി തിരിച്ചറിയാത്തതാണ് പ്രശ്നം. നിങ്ങളെ ഭയപ്പെടുത്തുന്നതും ദുഃഖിപ്പിക്കുന്നതുമായ കാര്യങ്ങളെ പൂർണ്ണമായും അവഗണിക്കുക. നിങ്ങളെ രോഗത്തിലേക്കും മരണത്തിലേക്കും തിരിച്ചുവിടുന്നത് ഇവയാണ്. ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരാളുമായി കുറഞ്ഞത് 60 മിനിറ്റ് നേരം സംസാരിക്കുന്നത് നിങ്ങളെ സമാധാനത്തോടെ ഉറങ്ങാൻ സഹായിക്കും. അനുഭവങ്ങൾക്കായി പണം ചെലവഴിക്കുന്ന ആളുകൾ വസ്തുക്കൾക്ക് പണം ചെലവഴിക്കുന്നവരേക്കാൾ കൂടുതൽ സന്തുഷ്ടരായി കാണപ്പെടുന്നു. എല്ലായ്പ്പോഴും എല്ലാ തെറ്റുകളും നിങ്ങളുടേത് മാത്രമാണെന്ന് തോന്നിപ്പിക്കുകയും തങ്ങൾ ചെയ്ത തെറ്റ് ഒരിക്കലും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്നും എപ്പോഴും അകലം പാലിക്കുക. ഇന്നലെ ഒരാൾ മിടുക്കൻ ആയിരുന്നു, അതിനാൽ ലോകത്തെ മാറ്റാൻ അയാൾ ആഗ്രഹിച്ചു. ഇന്ന് അയാൾ ജ്ഞാനിയാണ്, അതിനാൽ അദ്ദേഹം സ്വയം മാറ്റുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ 2 ചെന്നായ്ക്കൾ പോരാടുന്നുണ്ട്. ഒന്ന് നന്മയും മറ്റൊന്ന് തിന്മയും ആണ്. ഇതിൽ ഏത് വിജയിക്കും? നിങ്ങൾ ചോറൂട്ടി വളർത്തുന്നത് ഏതിനെയോ അതുതന്നെ വിജയിക്കും. വിജയികളുടെ കഥകൾ വായിക്കരുത്. അതിൽ നിന്നും നിങ്ങൾക്ക് സന്ദേശം മാത്രമേ ലഭിക്കുകയുള്ളൂ. പരാജിതരുടെ കഥകൾ വായിക്കുക. നിങ്ങൾക്ക് വിജയിക്കുവാനുള്ള പ്രചോദനം ലഭിക്കും. നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ ആരെങ്കിലും കുറുകെ വരുമ്പോൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാൻ ആശയക്കുഴപ്പം വരാറുണ്ടെങ്കിൽ അതിനർത്ഥം ജീവിതത്തിലെ പ്രധാന സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകാറുണ്ട് എന്നാണ്. ഒന്നിലധികം തവണ വായിക്കുന്നതിന് പകരം നിങ്ങൾ ഒരു കാര്യത്തെ ഉച്ചത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ അത് ഓർത്തിരിക്കാൻ ഉള്ള സാധ്യത 50% കൂടുതലാണ്. ഒരു യഥാർത്ഥ യോദ്ധാവ് യുദ്ധം ചെയ്യുന്നത് തൻ്റെ മുന്നിൽ എത്തുന്നതിനെ വെറുക്കുന്നതുകൊണ്ടല്ല, മറിച്ച് തൻ്റെ പിന്നിലുള്ള സ്നേഹിക്കുന്നതിനാലാണ്. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളടക്കം നിങ്ങളുടെ തന്നെ ശീലങ്ങളാണ്. അനുദിനം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാമാണ് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, എന്തെല്ലാമാണ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്, അതെല്ലാം വ്യക്തിത്വമായി പരിണമിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഹൃദയം ഉണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കൂടുതൽ സഹായിക്കും, കൂടുതൽ വിശ്വസിക്കും, കൂടുതൽ സ്നേഹിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് കൂടുതൽ വേദനിക്കേണ്ടിയും വരും. പൊതുജനാഭിപ്രായത്തിൽ നിന്ന് സ്വതന്ത്രനാവുക എന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തും നേടുന്നതിനുള്ള പ്രകൃതിയുടെ ആദ്യത്തെ ഔപചാരിക വ്യവസ്ഥ. ചിരിയുടെ പിന്നിലെ ദുഃഖവും മിഴിയുടെ പിന്നിലെ കണ്ണുനീരും ദേഷ്യത്തിന് പിന്നിലെ സ്നേഹവും അറിയുന്നതാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ്. ജീവിതത്തിൻ്റെ ആദ്യ പകുതി രണ്ടാമത്തേതിന് വേണ്ടിയുള്ള കൊതിയിലും രണ്ടാം പകുതി ആദ്യത്തേതിൽ പക്ഷാതപിച്ചും ചിലവഴിക്കുന്നു. മിക്ക ആളുകളും ജീവിതത്തിൽ പരാജയപ്പെടുന്നത് ചെറിയ കാര്യങ്ങളിൽ അനാവശ്യമായ പ്രാധാന്യം നൽകുമ്പോഴാണ്. എന്തെങ്കിലും മൂല്യമുള്ളതാണെങ്കിൽ അത് പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക. ശരിയായ മനോഭാവമുള്ള ഒരു വ്യക്തിയെ ലോകത്തുള്ള ഒരു ശക്തിക്കും അയാളുടെ ലക്ഷ്യത്തിൽ നിന്ന് തടയാനാവില്ല. എന്നാൽ തെറ്റായ മനോഭാവങ്ങളുള്ള ഒരു വ്യക്തിയെ ഭൂമിയിലുള്ള ഒരു ശക്തിക്കും സഹായിക്കാനും കഴിയില്ല. ഒരു ആണ് ഒരു പെണ്ണിനെ 5 സെക്കൻഡോ അതിൽ കൂടുതൽ നേരമോ തുടർച്ചയായി നോക്കിക്കൊണ്ടിരുന്നാൽ അയാൾ ആഗ്രഹിക്കുന്നത് ആ പെണ്ണ് അയാൾക്ക് സ്വന്തമാക്കണമെന്നാണ്. ദൃഢനിശ്ചയം എടുത്തവർക്ക് എന്തിനേയും മറികടക്കാൻ കഴിയും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.